എപ്പിസോഡ് ഓപ്പണിംഗ് സീനിൽ ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കും നേവി ഹെഡ്ക്വാർട്ടേഴ്സിലും ഒക്കെ തന്നെ അനൗൺസ്മെന്റ് അങ്ങനെ സ്പ്രെഡ് ആവുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വൈറ്റ് ബേർഡിനെയും ഏയ്സിനെയും അവരെ രണ്ടുപേരെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിഞ്ഞു. വലിയൊരു യുദ്ധം അത് നടത്തേണ്ടി വന്നു അവരെ രണ്ടുപേരെ തകർക്കാനായിട്ട്. നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങളും നമ്മുടെ ഇടയിലും ഒരുപാട് മരണങ്ങളും സംഭവിച്ചു. ആ ഒരു ന്യൂസ് കേൾക്കേണ്ട താമസം ഇപ്പോ ഓരോ പ്രദേശത്തുള്ള നേവി സോൾജിയേഴ്സ് ജനങ്ങള് എല്ലാവരും സന്തോഷത്തിൽ തുള്ളിച്ചാടും. ഓരോരോ പ്രദേശത്തിലുള്ള നേവിക്കാര് അവര് പടക്കവും വെടിയൊക്കെ പൊട്ടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് അങ്ങനെ ആഘോഷിക്കുകയാണ് ഈ ഒരു വലിയ വിജയം. ആക്ച്വലി ജനങ്ങൾക്ക് നടന്ന എന്താണെന്ന് അറിയില്ല. ആ സെലസ്റ്റിയൽ ഡ്രാഗൺസിന്റെ യഥാർത്ഥ സ്വഭാവം അറിയാമായിരുന്നിട്ട് പോലും ജനങ്ങളും ഇപ്പൊ ആ ഒരു ആഘോഷം അതൊട്ടും കുറയ്ക്കാതെ തന്നെ ആഘോഷിച്ചു കൊണ്ടേയിരിക്കും. കട്ട് ചെയ്ത ആ മറൈൻ ഫോർഡ് കാണിക്കും. അതാണെങ്കിൽ ഇപ്പൊ ഓൾമോസ്റ്റ് മുഴുവനായിട്ടും തകർന്നിരിക്കുകയാണ്. ദൂരെയായിട്ട് കുറച്ച് കപ്പലുകള് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അവരിപ്പോ ആ നേവി ബേസിലേക്ക് തന്നെ നോക്കി നിൽക്കും. ആ കപ്പലിലുള്ളത് മറ്റാരുമല്ല, സബോർഡിനേറ്റ് ആർക്കിപ്പലകത്തിൽ ഉണ്ടായിരുന്ന പൈറട്സ് ആണ്. അവിടെ ഇപ്പൊ എന്താണ് നടക്കണേ, യുദ്ധത്തിന്റെ ഭീകരത അതെന്താണ് എന്നൊക്കെ കണ്ടു മനസ്സിലാക്കാനാണ് അവരിപ്പോ കപ്പലുമായി ഡയറക്റ്റ് ഇവിടേക്ക് എത്തിയത്. അവരാണെങ്കിൽ കപ്പലൊക്കെ എടുത്ത് ആ മറൈൻ ഫോർഡ് അത് മുഴുവനായിട്ടും അങ്ങനെ ചുറ്റിക്കാണും. മറൈൻ ഫോർഡിന്റെ അവസ്ഥ അത് കണ്ട് ഏറെക്കുറെ അവരുറപ്പിക്കും ഇത് ആക്ച്വലി നേവിയുടെ വിജയമായിരുന്നില്ല, മറിച്ച് പൈറട്ടിന്റേതാണെന്ന്. അതിലുപരിയായിട്ട് വൈറ്റ് ബിയർഡിന്റെ വലിയൊരു ടെറിട്ടറി അതിനിപ്പോ നാദനില്ലാതായി. അവിടെ മുഴുവൻ രക്തക്കളം മാത്രമാണ്. അതിലൊരു ലേഡി പൈലറ്റ് അവളങ്ങനെ ഫുൾ കലിപ്പിൽ പറയും, ഇതിനെല്ലാം കാരണക്കാരൻ ആ ബ്ലാക്ക് ബിയർഡാണ്. അവൻ ഓൾറെഡി ഇപ്പൊ വൈറ്റ് ബിയർഡിന്റെ പവറും കിട്ടിക്കഴിഞ്ഞു. അവൻ ഇങ്ങനെ വളരുകയാണെങ്കിൽ പിന്നീട് നമ്മളെപ്പോലുള്ള പൈലറ്റ്സിന് ഇവിടെ ജീവിക്കാനാവില്ല. ഇനി ഒട്ടും സമയം കളയാനില്ല, എത്രയും വേഗം നമുക്ക് ന്യൂ വേൾഡിലേക്ക് പോകണം. അവനെ തകർത്തില്ലാതാക്കി നമ്മുടെ ഒരു പൈലറ്റ് അത് ക്രിയേറ്റ് ചെയ്യണം. മറ്റൊരു ടീമാണെങ്കിൽ ഇപ്പൊ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ട്രഫാൽഗറിലോ അവൻ ആള് ചില്ലറക്കാരനല്ല, അവനും കുറച്ച് ബാഡ് ആയിട്ടുള്ള പൈലറ്റ് ാണ്. അവൻ എന്തുകൊണ്ടായിരിക്കും ലൂഫിയെ രക്ഷിക്കാൻ ഇത്ര ഇനിഷ്യേറ്റീവ് എടുത്തത്? അതാണ് ഇപ്പൊ അവരെ ഭയങ്കരമായിട്ട് കുഴപ്പിക്കുക. ക്യാപ്റ്റൻ ഹോക്കിങ്സ് ആണെങ്കിൽ ഇവിടെ യുദ്ധത്തിൽ എന്തൊക്കെ നടന്നു എന്ന് കാര്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. ലൂഫിക്ക് ഇപ്പോഴും ജീവനുണ്ട്. അവരുടനെ ഇപ്പൊ ക്യാപ്റ്റൻ യൂസ്റ്റസിന്റെ അടുത്തേക്ക് വരും. പുതിയൊരു പൈറട്ട് എറ അത് സ്റ്റാർട്ടായത് അദ്ദേഹത്തിനോട് പറയും. അതിനെല്ലാം പിന്നിൽ ആ ബ്ലാക്ക് ബിയർഡ് ആണെന്നുള്ള കാര്യവും അവർ പറയാൻ മറക്കില്ല. ആക്ച്വലി ഈ ഒരു ന്യൂ വേൾഡ് അത് ഫോർ എംബേഴ്സ് ആണ് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരാളാണ് വൈറ്റ് ബിയർഡ്, മറ്റ് മൂന്ന് പേര് ഷാങ്ക്സും കൈഡോയും ബിഗ് മോമും ആണ്. അതിലൊരു വലിയ ശക്തിയായിരുന്ന വൈറ്റ് ബിയർഡ് ആളിപ്പോ ജീവനോടുകൂടെ ഇല്ല. ഇനി മുതലാണ് പുതിയ എറ അത് സ്റ്റാർട്ടാവാൻ പോവാന്ന് പറഞ്ഞ് അവരങ്ങനെ അട്ടഹസിച്ച് ചിരിക്കും. മറ്റൊരു ഭാഗത്ത് ഓരോ ഭാഗത്തേക്കും ലേഡി ന്യൂസ് പേപ്പേഴ്സ് ന്യൂസ് പേപ്പറുകളൊക്കെ ആയി പറന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലായിടത്തും ഈ ഒരു വാർത്ത അത് കാട്ടുതീ പോലെ പടർന്നു പിടിക്കും. ഓരോരോ ഐലാൻഡുകളിലേക്കും ഈ ന്യൂസ് എത്തുന്തോറും അവിടെയുള്ളവരെല്ലാവരും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുകയാണ്. വൈറ്റ് ബിയർഡ് വലിയൊരു ചെകുത്താനായിട്ടാണ് അവരെല്ലാവരും കരുതുന്നത്. അദ്ദേഹം ഇല്ലാതായതോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് പറഞ്ഞ് അവരങ്ങനെ തുള്ളിച്ചാടും. ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് ഗ്രാൻഡ് ലൈനിലുള്ളവര് അങ്ങനെ എല്ലാവരും പ്രാർത്ഥനയും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് സമയം തള്ളി നിൽക്കുകയാണ്. പക്ഷേ അവർക്ക് മുൻപിൽ ഇപ്പൊ വലിയൊരു വില്ലൻ പുതുതായിട്ട് കടന്നു വന്ന കാര്യം അവർക്കറിയില്ല. ആ ബ്ലാക്ക് ബിയർഡ് അവൻ ഉറപ്പായാലും ജനങ്ങൾക്കൊരു തലവേദനയായി മാറും. കട്ട് ചെയ്ത ചില ഗ്രാമങ്ങളില് പൈറട്സ് അവർ ചടകുടഞ്ഞെഴുന്നേക്കും. കാരണം വൺ പീസ് ട്രഷർ ഇത് ശരിക്കും ഉണ്ടെന്ന് വൈറ്റ് ബിയർഡ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം വൈറ്റ് ബിയർഡ് റൂൾ ചെയ്തിരുന്ന ആ ഒരു വലിയ ഐലാൻഡ് അവിടെ ഇപ്പോ ചില ഡ്യൂക്ലി പൈറട്സ് ഒക്കെ തലപൊക്കി അവർ പതിയെ പതിയെ ആ ഒരു ഐലാൻഡ് മുഴുവൻ കൈയടക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ നങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത ഇവിടെ സെൻഗോക്കു ആണെങ്കിൽ ആ നേവി ബേസ് നോക്കി ഒരുപാട് വിഷമിച്ച് തല താഴ്ത്തി നിൽക്കും. അപ്പൊ മറ്റൊരു സോൾജിയർ ആളുടെ അടുത്തേക്ക് വന്ന് പറയും, ഇമ്പിൾ ടൗണില് വലിയ പ്രശ്നമാണ്. അങ്ങനെ കട്ട് ചെയ്ത ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കും. ഫ്ലാഷ് ബാക്കില് ബ്ലാക്ക് ബിയർഡ് അവൻ ലെവൽ 6 വന്ന് നിങ്ങൾ എത്ര കാലം ഇവിടെ തന്നെ കിടന്ന് നരയിക്കും, നിങ്ങളെ ഞാൻ തുറന്നു വിടാം, നിങ്ങൾ പരസ്പരം ഫൈറ്റ് ചെയ്ത് ആരാണോ അവസാനം സ്ട്രോങ് ആയിട്ട് ബാക്കി ഉണ്ടാവുക അവർക്ക് എന്റെ ടീമിൽ ചേരാന്ന് പറഞ്ഞ് അവൻ ആ സെല്ല് തുറന്നുവിടും. ഫൈറ്റിന്റെ എല്ലാ ഒടുവില് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പൈറട്സ് അവരുമായിട്ട് ബ്ലാക്ക് ബിയർഡ് ഒരു ടീം ക്രിയേറ്റ് ചെയ്താണ് ഇവിടേക്ക് എത്തിയത്. സെൻഗോക്കു ആണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കേട്ട് ഫ്രീസ് ആയിട്ടിരിക്കുകയാണ്. ലെവൽ 6 ഒരുപാട് പൈറട്സ് രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞു. ഈ കാര്യങ്ങള് ഒരു കാരണവശാലും സാധാരണക്കാരായ ജനങ്ങള് അവരറിയാനും പാടില്ല. ഇവിടെ അങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത ഇപ്പൊ കോമയെ കാണിക്കും. അവനാണെങ്കിൽ ഇപ്പോ ഗഗ്ഗോ മുറിയെ അവന്റെ പവർ വെച്ച് അങ്ങനെ അറിഞ്ഞ പൊറഞ്ഞ അടിക്കുകയാണ്. അതിന് കാരണം മറ്റാരുമല്ല
സാക്ഷാൽ ഡോഫ്ലമിംഗോ ആണ്. ആക്ച്വലി നമ്മുടെ ഗഗ്ഗോ മുറിയ അവൻ വളരെ വീക്കാണ്. ഒരു വാരലോഡ് ആണെങ്കിൽ അല്പം സ്ട്രെങ്തും എനർജിയും ഒക്കെ ആവശ്യമാണ്. ഇതൊന്നും അവൻ ഇല്ലാന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തിയായിരിക്കും അവരിപ്പോ അവൻ അറ്റാക്ക് ചെയ്യുക. അവിടുന്ന് അങ്ങനെ കട്ട് ചെയ്ത് ഇപ്പൊ ട്രഫാർഗലോടെ ആ ഒരു സബ്മറൈൻ കാണിക്കും. അതാണെങ്കിൽ ഇപ്പൊ കടലിന്റെ ഒരുപാട് അടിയിലാണ്. കപ്പലിനകത്താണെങ്കിൽ ഇപ്പൊ ഭയങ്കര ചൂട്. നമ്മുടെ കരടിക്കൂട്ടനൊക്കെ ആണെങ്കിൽ ചൂടൊക്കെ എടുത്ത് വെന്ത് ഒരു മൂലയ്ക്ക് കിടക്കുകയാണ്. ഉടനെ അടുത്തുണ്ടായിരുന്ന രണ്ട് പൈലറ്റ്സ് അവരാണെങ്കിൽ ഇപ്പൊ അവനെ കളിയാക്കും. നീ ആക്ച്വലി ഇസിലും മഞ്ഞിലും ഒക്കെ ജീവിക്കേണ്ടവനാണ്, നീ ഇവിടേക്ക് വന്നതുകൊണ്ടാണ് നിനക്ക് ഇത്രയും കഷ്ടപ്പാടെന്ന് പറഞ്ഞ് അവനെ നോക്കി ചിരിക്കും. അത് കേട്ട് കരടിക്കൂട്ടൻ അവൻ ഫുൾ കലിപ്പിൽ ചാടി എഴുന്നേറ്റ് അവര് രണ്ടുപേരെയും അവന്റെ രണ്ട് കൈകളിൽ പിടിച്ച് അവരുടെ ദേഹത്തിട്ട് ഒരയ്ക്കാനായിട്ട് തുടങ്ങും. ജനിച്ചിട്ട് വെള്ളത്തിൽ കുളിക്കാത്ത നമ്മുടെ കരടിക്കൂട്ടന്റെ സ്മെല്ല് അതവർക്കാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. ഓ നോ, രക്ഷിക്കടാ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും നിലവിളിക്കും. അടുത്ത സെക്കൻഡ് ഇപ്പൊ കപ്പല് മുകളിലേക്ക് കൊണ്ടുവരാണ്. കപ്പല് മുകളിലെത്തേണ്ട താമസം കരടിക്കൂട്ടൻ അവൻ ഡോറൊക്കെ വലിച്ചു തുറന്ന് പുറത്തേക്ക് വരും. ഫ്രഷ് എയർ അത് അവന്റെ ബോഡി മുഴുവൻ മൃദുവായി തഴുകി അങ്ങനെ പോവും. അവൻ അതൊക്കെ ആസ്വദിച്ച് ലയിച്ച് മുൻപോട്ടേക്ക് നോക്കുമ്പോഴാണ് തൊട്ടു മുൻപില് വലിയൊരു പാമ്പ്. ഇതെവിടുന്ന് വന്നു, ഇതെങ്ങനെ കപ്പലിൽ കയറി പറ്റിയെന്നൊക്കെ ചിന്തിച്ച് കരടിക്കൂട്ടൻ വണ്ടറടിക്കും. ഈ പാമ്പ് മറ്റാരുടെയും പാമ്പല്ല, നമ്മുടെ പ്രിൻസസിന്റെ പാമ്പാണ്. കരടിക്കൂട്ടം വീണ്ടും ആ കടലിന് ചുറ്റും നോക്കും. അപ്പൊ അവരുടെ തൊട്ടടുത്തായിട്ട് വലിയൊരു മറൈൻ കപ്പല്. ആ കപ്പലിലാണെങ്കിൽ ഇപ്പൊ പ്രിൻസസ് മാത്രമാണ് ഉള്ളത്. ബാക്കിയുള്ള സോൾജിയേഴ്സിനെ എല്ലാം അവള് കല്ലാക്കി മാറ്റി. പ്രിൻസസ് അവരോട് ചോദിക്കും, ലൂഫി അവനിപ്പ എങ്ങനെയുണ്ട്, അവൻ ഓക്കെ ആണോ? അവർക്കാണെങ്കിൽ ഭയങ്കര പേടി, ഇവൾ എന്തിനായിരിക്കും ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക, ഇവളെ ഫോളോ ചെയ്ത് നേവിക്കാരും ഇവിടേക്ക് എത്തില്ലെന്നൊക്കെ ചിന്തിച്ച് അവരങ്ങനെ ഷോക്കായിട്ട് നിൽക്കും. അതിനവള് പറയും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്റെ സ്നേഹിനെ ഉപയോഗിച്ചാണ് ഞാൻ ഇവിടേക്ക് വന്നത്, കപ്പലിലുള്ള എല്ലാവരെയും ഞാൻ കല്ലാക്കി കഴിഞ്ഞു, എനിക്കറിയേണ്ടത് ലൂഫിക്ക് അവരിപ്പ എങ്ങനെയുണ്ടെന്നാണ്. അവളത് പറഞ്ഞു തീരുമ്പോഴേക്കും ഓപ്പറേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ട്രഫാർഗറിലോ അവൻ പുറത്തേക്ക് വരും. അവനുണ്ടായ എല്ലാ കാര്യങ്ങളും അവളോട് പറയുകയാണ്. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, അവൻ എക്സാമിൻ ചെയ്തപ്പോഴാണ് അവന്റെ ബോഡിയിലുള്ള പരിക്കിന്റെ ആഴ് ഞാൻ മനസ്സിലാക്കിയത്. 50-50 ചാൻസ് മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്, എന്തായാലും നമുക്ക് നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം എന്നവൻ പറയുമ്പോഴേക്കും ഇവാൻ അവനിപ്പോ കപ്പലിലേക്ക് ചാടി വരും. ഇവാൻ ഉറപ്പിച്ചു പറയും, ഒരു കാരണവശാലും ലൂഫിക്ക് ഒന്നും സംഭവിക്കില്ല, അവൻ ഞങ്ങളുടെ നായകനാണ്. ഇമ്പിൾ ടൗണിൽ വെച്ചും അവൻ മരണത്തെ മുഖാമുഖം കണ്ട് മരണത്തെ തോൽപ്പിച്ച് പുറത്തു വന്നവനാണ്. ഇത്തവണയും അവൻ ഈസി ആയിട്ട് അതെല്ലാം അതിജീവിക്കുന്നു പറഞ്ഞ് ഇവാനാണെങ്കിൽ ഫുൾ കോൺഫിഡൻസിൽ നിൽക്കും. ഇവാന്റെ കൂടെ വന്ന എല്ലാ പൈറേറ്റ്സും ഇപ്പൊ ലൂഫിക്ക് താങ്ക്സ് പറയും. അവരുടെ ആഗ്രഹം എത്രയും വേഗം കമബക ഐലാൻഡിലേക്ക് പോയി അവർ ആഗ്രഹിച്ചതുപോലെ ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നാണ്. അങ്ങനെ പ്രിൻസസ് ഇവാനും ടീമും അവരാരാണ്, എവിടെ നിന്ന് വരുന്നു എന്നുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇവാന്റെ ഉള്ളിൽ ഇപ്പോഴും വലിയൊരു വിഷമം, കാരണം ലൂഫി ഇത്രയും റിസ്ക് എടുത്തത് എയ്സിനെ രക്ഷിക്കാനായിരുന്നു. ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവനെ കൊണ്ട് എയ്സിനെ രക്ഷിക്കാനായില്ല. അടുത്ത നിമിഷം നമ്മുടെ ചിമ്പൈ അവനാണെങ്കിൽ വലിയ ബാൻഡേഡ് ഒക്കെ വെച്ച് കഷ്ടപ്പെട്ട് വലിഞ്ഞ് മുകളിലേക്ക് കയറി വരും. അവൻ ട്രഫാൽഗറിനോട്, നീ ആക്ച്വലി ആ നോർത്ത് ബ്ലൂവിലുള്ള പൈലറ്റല്ലേ, നീ കറക്റ്റ് ടൈം വന്ന് ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റ് തന്നതുകൊണ്ടാണ് ഞങ്ങൾക്കെങ്കിലും ഞങ്ങളുടെ ജീവൻ തിരികെ പിടിക്കാനായെന്ന് പറഞ്ഞ് ചിമ്പയാണെങ്കിൽ അവനോട് താങ്ക്സ് പറയും. ട്രഫാൽഗർ ആണെങ്കിൽ ടെൻഷൻ ആവും, ഈ സമയത്ത് നീ ബോഡിക്ക് കൂടുതൽ സ്ട്രെയിൻ കൊടുത്ത ഉറപ്പായാലും നിനക്ക് ജീവിക്കാൻ പറ്റില്ല, വളരെ വേഗം നിന്റെ ബോഡി വീക്കായി നീ മരണപ്പെടും. പ്രിൻസസ് പറയും, നിങ്ങളുടെ സ്നേഹില് അതൊന്നും എനിക്ക് തരുമോ, എന്റെ ഹുജാ ഷിപ്പ് അതൊന്ന് ഇവിടേക്ക് എത്തിക്കണം, ലൂഫിയുടെ ഈ അവസ്ഥയില് എന്റെ ഐലാൻഡിലേക്ക് കൊണ്ടുപോകുന്നതാണ് സേഫ്, സോ ഞാൻ അവനെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഐലാൻഡിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ അവിടുന്ന് അങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത നമ്മുടെ ലൂഫി. അവനെ കാണിക്കുന്നതോടുകൂടെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നു. എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് കാണുന്നവരെ, ഇറ്റ്സ് മീ വിത്ത് മല്ലു എപ്പിസോഡ്.